രണ്ടാം ജന്മം. രചന ശിവ. അവതരണം സൽസാമസ്തു. ഭാഗം 18. ഹിച്ചനെ മുറുകെ പിടിച്ച് ഞാനും പൊട്ടിക്കരഞ്ഞുപോയി. മുറിയാകെ ഞങ്ങളുടെ തേങ്ങൽ ശബ്ദം അലയടിച്ചു. പരസ്പരം ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഞങ്ങൾ കരഞ്ഞു തളർന്നു. ഇത്രത്തോളം ക്രൂരനാണ് ദൈവമേ നീ. ഞങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തി. അച്ഛനെ ഞങ്ങളിൽ നിന്ന് തട്ടിപ്പറിച്ച് നീ എന്ത് നേടി? ആ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ചെനിക്ക് കൊതി തീർത്തില്ല. അതിനു മുമ്പ് തന്നെ നീ അതില്ലാതാക്കിയില്ലേ? ഹിമയുടെ മനസ്സ് പിടയുകയായിരുന്നു. ഒരു നിമിഷം ദൈവത്തെ പോലെ ശപിക്കാൻ അവൾക്ക് തോന്നിപ്പോയി. രാത്രിക്ക് വല്ലാത്ത മൂകതയായിരുന്നു. ഒരുപക്ഷെ രാത്രി നിശബ്ദമായി ഞങ്ങൾക്കൊപ്പം തേങ്ങുകയായിരിക്കണം. അച്ഛൻ്റെ ഓർമ്മകൾ ഓരോന്ന് നെഞ്ചു പൊള്ളിച്ചുകൊണ്ടിരുന്നു. ആ പുഞ്ചിരിക്കുന്ന മുഖം കൺമുന്നിൽ തെളിഞ്ഞു നിന്നു. അച്ഛൻ അവസാനമായി എന്നോട് പറഞ്ഞ വാക്കുകൾ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ പോലും വറ്റിപ്പോയി. ഒരുവിധം എങ്ങനെയോ നേരം വെളുപ്പിച്ചു. ഞാൻ അച്ഛനെ നോക്കി. ആ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. അച്ഛൻ്റെ ഫോട്ടോയിൽ നെഞ്ചോടക്കി പിടിച്ച് നിശബ്ദമായി തേങ്ങുന്ന മനസ്സിനിക്ക് കാണാൻ കഴിഞ്ഞു. പാവം, ആകെ തകർന്നുപോയി. ഇച്ഛൻ്റെ നിറകിൽ തയക്കിക്കൊണ്ട് ഞാൻ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. വന്ന് വന്ന നേരം അമ്മക്കരികിലേക്ക് ചെന്നു. അമ്മ കരഞ്ഞു തളർന്ന് ബെഡിൽ ഒരേ കിടപ്പ് തന്നെയാണ്. എന്നെ കണ്ടതും അമ്മ വിങ്ങിപ്പൊട്ടി. അത് കണ്ട് അറിയാതെ ഞാനും പൊട്ടിക്കരഞ്ഞുപോയി. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ചു. നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ മരിച്ച ആൾ തിരിച്ചുവരുമോ? മോളെ, നീ വേണം ഇവർക്കൊക്കെ ധൈര്യം കൊടുക്കുക. ആ നീയും ഇങ്ങനെ തുടങ്ങല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ അനിയത്തി മേരി കാപ്പിയുമായി മുറിയിലേക്ക് കയറി വന്നു. ചേച്ചി, നീ കാപ്പി കുടിച്ചേ. ഒന്നും കഴിക്കാതെയും കുളിക്കാതെ ഇരുന്നിന്ന് ഓരോന്ന് വരുത്തി വെക്കല്ലേ എന്നും പറഞ്ഞവർ കാപ്പി നീട്ടുമ്പോൾ ഞാൻ അമ്മയെ പിടിച്ച് എന്നേൽപ്പിച്ചിരുത്തി. ആ കാപ്പി വാങ്ങി അമ്മക്ക് കൊടുത്തു. കപ്പ് ചുണ്ടോടടുപ്പിച്ച് ഒരൽപ്പം കാപ്പി കുടിച്ചിറക്കിയ ശേഷം മതിയെന്നും പറഞ്ഞ് അമ്മേൻ്റെ നേർക്ക് കാപ്പി നീട്ടി. പറ്റില്ല അമ്മ, ഇത് കഴിക്കും, മുഴുവൻ കുടിക്കണം. ഞങ്ങൾക്കിപ്പം അമ്മയല്ലേ ഉള്ളൂ. അമ്മ ഇങ്ങനെ കഴിക്കാതെയും കുടിക്കാതെ ഇരുന്ന് വല്ലതും വരുത്തി വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് ആരാ അമ്മയുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ കൊണ്ട് ഒരുവിധം കാപ്പി മുഴുവൻ കുടിപ്പിച്ചു. രണ്ട് കഷ്ണം ബ്രെഡും കൊടുത്തു. അമ്മ കഴിച്ചു കഴിഞ്ഞതും ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളപ്പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെ മിഴികൾ പുറത്തെ പറമ്പിലേക്ക് നീണ്ടുപോയി. പറമ്പിലെ കൃഷിയും മറ്റും നോക്കി മുണ്ടും മടക്കി കൊത്തി തലയിലൊരു കെട്ടും കെട്ടി നടന്നു വരുന്ന അച്ഛൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എൻ്റെ നെഞ്ചു നീറിപ്പിടഞ്ഞു. മിഴികൾ നിറഞ്ഞൊഴുകി. മോളെ എന്നുള്ള അച്ഛൻ്റെ വിളി എൻ്റെ കാതുകളിൽ മുഴുങ്ങി നിന്നു. വിങ്ങി പൊട്ടിക്കൊണ്ട് ഞാൻ കട്ടിളപ്പടിയിലേക്ക് ചാരി നിന്നു. പെട്ടെന്ന് മോളെ എന്ന് വിളിച്ചൊരു കൈ എൻ്റെ തോളിൽ വന്ന് കൊതിച്ചു. അമ്മയുടെ അനിയത്തിയായിരുന്നു. മോളെ, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം. എന്നാലും ഇപ്പം നീ വേണം ഇവർക്കൊക്കെ ധൈര്യം കൊടുക്കാൻ. അമ്മയൊക്കെ പഴയതുപോലെ ആക്കിയെടുക്കേണ്ടത് നിന്റെ ചുമതലയാണ്. ഞാൻ നാളെ പോവും. എനിക്കാണെങ്കിൽ നാളെ പോവാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇനി എല്ലാ കാര്യവും നീ വേണം നോക്കാൻ. ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് നീ. ആ നീ വേണം ഇവിടെ ഉള്ളവരെ പഴയതുപോലെ ആക്കിയെടുക്കേണ്ടത് എന്നും പറഞ്ഞവർ ഹിമയുടെ മുടിയിൽ തഴുകി. അവളവരെ കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടി. അവർ പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. പോകുമ്പ് ഡേവിഡിനെയും ഡെന്നീസിനെയൊക്കെ സ്നേഹത്തോടെ അവർ ശാസിച്ചു. നിർബന്ധിച്ച് എല്ലാവരെയും കൊണ്ട് ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു. ഒരമ്മയുടെ ഉത്തരവാദിത്വത്തോടെ അവർ പെരുമാറി. പിറ്റേന്ന് നേരം പുലർന്നവർ ഞങ്ങളോട് യാത്ര പറഞ്ഞ് പടിയിറങ്ങിയതോടെ വീട് വീണ്ടും നിശബ്ദത്തിലേക്ക് വഴുതി വീണു. പരസ്പരം ആറ് കൂടുതലൊന്നും മിണ്ടാതെ വീടാകെ ഉറങ്ങിയതുപോലെയായി. വീടിൻ്റെ മുക്കിലും മൂലയിൽ പോലും അച്ഛൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നി. ഹനിയേട്ടനും ദേവേടത്തിയും എടുക്കുമെന്ന് കുറേ ഉപദേശമൊക്കെ നൽകിപ്പോയി. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളായി തുടങ്ങി. ഇച്ഛനെ നഷ്ടപ്പെടുമോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. നേരെ ചൊവ്വ ഭക്ഷണം പോലും കഴിക്കാതെ ഒന്നും മിണ്ടാതെ മൗനം പാലിച്ച് എപ്പോഴോ റൂമിൽ ഒരേ ഇരിപ്പാണ്. രാത്രി ഉറക്കം പോലുമില്ല. എൻ്റെ മനസ്സിൽ ഭയം പിടിമുറുക്കി. എല്ലാവരെയും പഴയ പോലെ ആക്കിയെടുക്കണം, അതിന് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം എന്നെനിക്ക് തോന്നി. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ മനസ്സ് കുഴങ്ങി. അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ ചെന്ന് കണ്ണീരോടെ ഞാൻ എൻ്റെ സങ്കടങ്ങൾ ഓരോന്ന് പറഞ്ഞ് കണ്ണടച്ചതും ആരോൻ്റെ നിറകിൽ തൊട്ട് അനുഗ്രഹിക്കും പോലെ തോന്നി എനിക്ക്. പെട്ടെന്ന് ഞെട്ടലോടെ ഞാൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അവിടെ അങ്ങ് ആരെയും കണ്ടില്ല. സംപ്രാണി തിരികളുടെ ഗന്ധം അവിടെ ആകെ നിറഞ്ഞു. അറിയാതെ എൻ്റെ കണ്ണുകൾ ഭിത്തിയിൽ തൂങ്ങുന്ന അച്ഛൻ്റെ പുഞ്ചിരിക്കുന്ന ഫോട്ടോയിൽ പതിഞ്ഞു. ഞാനുണ്ട് മോളെ നിന്റെ കൂടെ എന്ന് അച്ഛൻ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഓരോ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ ഒരേ കിടപ്പായതുകൊണ്ട് തന്നെ അടുക്കളയുടെ ഭരണം ഞാൻ ഏറ്റെടുത്തു. എന്നെ സഹായിക്കാനായി അന്നയും കൂടെ കൂടിയതോടെ ജോലി എളുപ്പമായി. രാവിലെ അമ്മക്ക് കാപ്പിയും കൊടുത്ത് ഭക്ഷണം തയ്യാറാക്കി വെച്ച് ഞാൻ റൂമിലെത്തി ഇച്ഛനും കാപ്പി കൊടുത്തു. എന്താ ഇച്ഛൻ്റെ ഉദ്ദേശം? കരഞ്ഞു തളർന്ന് നീ റൂമിൽ തന്നെ കഴിച്ചു കൂട്ടാനാണോ ഭാവം? ഇച്ഛനിങ്ങനെ തുടങ്ങിയ പിന്നെ ഞങ്ങളുടെ ഒക്കെ അവസ്ഥ എന്താവെന്ന് ഓർത്തു നോക്കിയോ? അതുകൊണ്ട് എന്നിട്ട് പല്ലേച്ച് കുളിച്ചു വാ, ഞാൻ കഴിക്കാനെടുക്കാം. കഴിച്ചിട്ട് ഓഫീസിലൊക്കെ ഒന്ന് പോവാൻ നോക്ക്, ഈ മനസ്സൊക്കെ ഒന്ന് ശരിയാവട്ടെ. എന്നെ കൊണ്ടൊന്നിനും പറ്റില്ലടി,
ധൈര്യമൊക്കെ ചോർന്നു പോയതുപോലെ ഇച്ചൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇച്ച എനിക്ക് മനസ്സിലാവും ഇച്ചൻ്റെ അവസ്ഥ. പക്ഷെ ഇച്ചൻ അമ്മയും ഡെന്നീസിനെയും കുറിച്ച് ഓർത്ത് നോക്ക്, അവരും കരഞ്ഞു തളർന്ന് ഒരേ കിടപ്പാണ്. ഇച്ചന് വേണ്ട അവരെ ആശ്വസിപ്പിക്കാൻ ഞാൻ പറയുന്നത് കേൾക്കിച്ച, എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞ് ഹിമ ഡേവിഡിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മനസ്സില്ല മനസ്സോടെയാണെങ്കിലും ഹിമ പറയുന്നത് ശരിയാണെന്ന് അവനും തോന്നി. ഡേവിഡ് കുളിച്ച് റെഡിയായി താഴേക്ക് വന്നു. അമ്മയും ഡെന്നീസിനെയൊക്കെ വിളിച്ചു വരുത്തി ഭക്ഷണമൊക്കെ കഴിച്ച് ഓഫീസിൽ പോകാൻ തയ്യാറായി. ദിവസങ്ങൾ കഴിയും തോറും അച്ഛൻ ഇനി കൂടെ ഉണ്ടാവില്ലെന്ന് സത്യം അംഗീകരിച്ചുകൊണ്ട് പഴയ ജീവിതത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും തിരിച്ചു വന്നു തുടങ്ങി. അച്ഛൻ്റെ മരണത്തോടനുബന്ധിച്ച് 41-ാം നാൾ ആചാരപ്രകാരമുള്ള പ്രാർത്ഥനാ ചടങ്ങ് ബന്ധുക്കളൊക്കെ വിളിച്ചുകൂട്ടി നടത്തി. അച്ഛൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു. കുഞ്ഞു കുഞ്ഞു തമാശകളും ചിരികളുമായി ചെത്തിമറ്റ തറവാട് വീണ്ടും സന്തോഷത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു വന്നെങ്കിലും അച്ഛൻ്റെ വേർപാട് നൽകിയ മുറിവാട് ഉണങ്ങാതെ മുറിവായി എല്ലാവരുടെയും ഉള്ളിൽ എവിടെയൊക്കെയോ അവശേഷിച്ചു. ഇച്ച, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഡേവിഡിൻ്റെ മാറിൽ മുഖം പൊയ്ത്തിക്കൊണ്ട് ഹിമ ചോദിച്ചു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാവുന്നു അല്ലേ? അതെ, എന്ത് പെട്ടെന്നാണ് ഒരു വർഷമായതല്ലേ. ഇപ്പോൾ ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഒരിക്കൽ പോലും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങളില്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ലെന്നായി. അത്ര ഇഷ്ടം എനിക്ക് എൻ്റെ അച്ഛനെ, ഒരിക്കലും എന്നെ ഇട്ടേച്ച് പോവല്ലേ അച്ഛ. അയ്യോ എന്താണ് ഇത്, കൊച്ചുകുട്ടികളെ പോലെ. നിന്നെ വിട്ട് ഞാൻ എവിടെ പോകാനാണ്? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലെന്ന് അറിഞ്ഞൂടെ. പിന്നെ നമ്മുടെ വിവാഹവർഷം ഒരു ആഘോഷമായി നടത്തണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അവൻ വാക്കൊക്കെ പൂർത്തിയാക്കിയില്ല. എനിക്കറിയാം അച്ഛാ, ഒരാഘോഷം വേണ്ട നമുക്ക്, എനിക്ക് ഇച്ഛൻ്റെ ഈ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞവളെന്നെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ്റെ കരങ്ങൾ മെല്ലെ അവളെ വരിഞ്ഞു മുറുക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ അവളുടെ സീമന്ത രേഖയിൽ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. പ്രണയാർദ്ധമായി പരസ്പരം കെട്ടിപ്പുടർന്നവർ കിടന്നു. പതിയെ പതിയെ ഉറക്കം അവരെ കീഴ്പ്പെടുത്തി. ഇച്ഛ എന്നിൽക്ക്, ഇന്ന് ഓഫീസിൽ പോണില്ലേ? രാവിലെ മൂടി പുതച്ചിറങ്ങുന്ന ഡേവിഡിനെ തട്ടി വിളിച്ചുകൊണ്ട് ഹിമ ചോദിച്ചു. ഇല്ലടി മോണില്ല, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് പള്ളിയിലൊക്കെ ഒന്ന് പോയി പുറത്തേക്കൊന്ന് കറങ്ങി വരാം. എഴുന്നേറ്റിരുന്ന് അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങിക്കൊണ്ടവൻ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട ചാ. വേണം, നീ ഒരുങ്ങി പൊടി വേണേ, ഞാനും പെട്ടെന്ന് റെഡി വരാം. ഒരുപാട് നാളല്ലേ നമ്മൾ ഒരുമിച്ചൊന്ന് പുറത്തേക്ക് പോയിട്ട്. മാത്രമല്ലേ ഇവിടുത്തെ വീർപ്പുമുട്ടിൽ നിന്നും എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. ഇച്ഛനത് പറയുമ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി. പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ മരണമുണ്ടാക്കിയ ഷോക്ക് പൂർണ്ണമായും ഇച്ഛനെ വിട്ടുമാറിയിട്ടില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനൊരു യാത്ര കൊണ്ട് ഇച്ഛൻ്റെ മനസ്സ് കൂളാവുമെങ്കിൽ അത് നല്ലതാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ അമ്മയോടും ഡെന്നീസിനോടും അന്നയോടും ഒപ്പം ഇരുന്ന് രാവിലത്തെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ഒരുങ്ങി അവിടെ നിന്നും ഇറങ്ങി. ആദ്യം പള്ളിയിലേക്കാണ് പോയത്. പള്ളിയിലെത്തി കർത്താവിൻ്റെ തിരുസഭയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിനകത്ത് വല്ലാത്തൊരു ആശ്വാസം നിറയുന്നത് പോലെ തോന്നി. ഇച്ഛനെ നോക്കുമ്പോൾ ആ മിഴികൾ നിറഞ്ഞു തൂങ്ങുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അച്ഛൻ്റെ ഓർമ്മകൾ ഇച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവും. പതിയെ ഞങ്ങൾ കുരിശും വരച്ച് പള്ളിക്കകത്ത് നിന്ന് ഇറങ്ങി പള്ളിക്ക് മുന്നിൽ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ മെഴുകുതിരികളും കത്തിച്ചു വെച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഉച്ചഭക്ഷണം ഒരു ഹോട്ടലിൽ നിന്നും കഴിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് വീതമെടുത്ത് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. വൈകുന്നേരത്തോടെയാണ് ബീച്ചിലെത്തിയത്. പകലിൻ്റെ അവസാന തീരത്തിട്ട് തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട് സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങുകയാണ്. നീലാകാശത്തെ ചെഞ്ചുവപ്പിൻ്റെ ചായം പൂശിക്കൊണ്ട് പ്രകാശത്തിൻ്റെ രാജകുമാരൻ ചുവപ്പണിഞ്ഞു നിൽക്കുന്നു. ഞാൻ ഇച്ഛൻ്റെ കൈയും പിടിച്ച് കടലിനടുത്തേക്ക് നടന്നു. കാമുകെ ചുംബിച്ച് മതി വരാത്ത കാമുകനെ പോലെ കടൽ തീരങ്ങൾ കരയിലേക്ക് ഇടയ്ക്കിടെ ആഞ്ഞടിക്കുന്നു. ഓരോ ചുംബനത്തിനൊടുവിലും അവർ ശാന്തമായി തിരികെ പോകുന്നു, പിന്നെയും തിരികെ വന്ന് ചുംബിക്കുന്നു. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാനാവാതെ രാത്രിയാണോ പകലാണോ എന്നില്ലാതെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര മനോഹരമാണ് ഇവരുടെ പ്രണയമെന്ന് എനിക്ക് തോന്നി. ഇവരെ പോലും ഇണപിരിയാത്ത കാമുകൻ കാമുകിമാരാവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ മനസ്സ് മന്ത്രിച്ചു. ഞാൻ ഇച്ഛനെ നോക്കി. സന്ധ്യയെ പുറുകിക്കൊണ്ട് കടലെടുത്തിട്ടേക്ക് മറയാൻ തോന്നുന്ന സൂര്യനെ നോക്കി നിൽപ്പാണ് ഇച്ഛ. ഇച്ഛ, പ്രണയഹൃദയമായി ഹിമ വിളിച്ചു. അവളുടെ വീട്ടിക്കൾ വിളി കേട്ടവണ്ണം നോക്കി. അവരുടെ മിഴികൾ തമ്മിൽ ഉടഞ്ഞു. അവൻ്റെ മിഴികളിൽ പ്രണയം നിറഞ്ഞു തുളുമ്പി. അത് തൻ്റെ ഹൃദയത്തിൻ്റെ അയൽപ്പരപ്പിലേക്ക് അരിഞ്ഞിറങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. ആകാശത്തിലെ ചുവപ്പ് രാശിമെല്ലെ അവളുടെ കവിളുകളിൽ പടർന്നു. സായാഹ്നക്കാറ്റേറ്റ് മുടിയിഴികൾ അനുസരണയില്ലാതെ അവളുടെ മുഖത്തേക്ക് വീണു. അവനത് തൻ്റെ വിരൽ കൊതി ഒതുക്കി അവളുടെ നെറുകിൽ ചുംബിക്കുമ്പോൾ ആ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നവൾ അവനോട് പറ്റിച്ചേർന്ന് നിന്നു. പെട്ടെന്നാണ് ആരോ പിന്നിൽ നിന്നും ഹിമ എന്ന് വിളിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവളെ ചേർത്ത് പിടിച്ചിരുന്ന ഡേവിഡിൻ്റെ കൈകൾ വിറയിലൂടെ അകന്നു മാറുന്നത് അവൾ അറിഞ്ഞു. ഡേവിഡിൻ്റെ മുഖത്ത് പരിഭ്രമം പടർന്നു. ആ കണ്ണുകളിൽ ഭയം നേലിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം പതിയെ തെറ്റിത്തുടങ്ങിയിരുന്നു. തുടരും. ആരായിരിക്കും
വർഷം ഒന്നാവാനായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. തുടക്കത്തിൽ വന്ന, അതായത് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഡേവിഡിന്റെ മനസ്സ് ഉഴലിക്കാൻ വന്നിരുന്ന ആ വ്യക്തിയാണോ ഇത്? എന്തായിരിക്കും അയാളുടെ ഉദ്ദേശം? ആരായിരിക്കും അയാൾ? കാത്തിരുന്ന് കാണാം ഇനി എന്ത് സംഭവിക്കുമെന്ന്. ഏതാണ്ട് 3 എപ്പിസോഡുകൾ കൂടി തന്നെ നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിക്കും. അപ്പൊ ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ കഥയുടെ പോക്ക് എങ്ങോട്ട് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ വീണ്ടും കാണാം. ബൈ ബൈ.